ലോകത്തിലെമ്പാടുമെത്തിക്കാനുള്ള പരിശ്രമം ഞാൻ നടത്തുമെന്നുള്ള കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. You gave me tremendous amount of support, and many leaders are given support, but you gave me something much more important than support, which I have understood in the last 2 days. I understood it slightly when I came here the first day, but in the last 2 days I have understood it deeply. You did not just give me support, you gave me all your love and your affection. വളരെ അഭൂതപൂർവമായിട്ടുള്ള പിന്തുണയാണ് നിങ്ങൾ എനിക്ക് നൽകിയത്. രാഷ്ട്രീയത്തിൽ മിക്കവാറും നേതാക്കന്മാർക്ക് ഇത്തരം പിന്തുണ കിട്ടാറുണ്ട്. പക്ഷേ കഴിഞ്ഞ 2 ദിവസക്കാലമായിട്ടുള്ള എന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ പറയട്ടെ, കേവലമായ ഒരു പിന്തുണ മാത്രമല്ല അത്, മനസ്സിന്റെ ഉള്ളിൽ നിന്നെടുത്ത സ്നേഹം വാരിക്കോരിയാണ് നിങ്ങൾ എനിക്ക് നൽകിയത് എന്നുള്ള കാര്യം ഞാനത് വിനയപൂർവ്വം ഓർക്കാൻ ആഗ്രഹിക്കുകയാണ്. So of course you have given me so much love, so many people, that I cannot give you the same amount back, because I am only one person. But whatever I can do, however much work I can do for you, whatever issues of yours I can fight for and resolve, it is a honor and a privilege for me to do so. Padinaayira kanakkine lakshakkanakkine aalukal nalgiya ningal ororuthrum ee snehathine pagaram nalgan enikku kadiyumo ennu enikkarilla, kaaranam naan oraal maatrame ullu. പക്ഷെ ഒരു കാര്യം എനിക്ക് ഓർപ്പ് പറയാൻ കഴിയും, നിങ്ങളുടെ ബഹുമുഖമായ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അവയ്ക്ക് പരിഹാരം ഉണ്ടാക്കുന്ന നിങ്ങളോട് എന്നെ വളരെയേറെ ആകർഷിക്കപ്പെട്ടിട്ടുണ്ട്, സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ അറിയിക്കുക. സോ ഐ കം ഹിയർ ഇൻ ഹ്യൂമിലിറ്റി, ഐ കം ഹിയർ ടു ലേൺ ഫ്രം യു, ഐ കം ഹിയർ ടു ലിസൺ ടു യു, ആൻഡ് ഐ കം ടു വർക്ക് വിത്ത് യു ടുഗദർ ടു ഹെൽപ്പ് ഇംപ്രൂവ് ദ ലൈവ്സ് ഓഫ് ദ പീപ്പിൾ ഓഫ് വയനാട്. ഞാൻ ഇവിടെ വിനയത്തിനായി നിൽക്കുന്നത് നിങ്ങളെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങളിലൂടെ കേൾക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ഈ വയനാട് മണ്ഡലത്തിന്റെ ബഹുമുഖമായ പ്രശ്നങ്ങൾക്ക് അതിലൂടെ പരിഹാരം കാണാനുള്ള പരിശ്രമങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ഐ ഓൾസോ വോണ്ട് ടു സേ എ ലിറ്റിൽ ബിറ്റ് അബൌട്ട് കേരള ആൻഡ് ദ നാഷണൽ പോളിറ്റിക്സ്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ കേരളത്തെ കുറിച്ചും ദേശീയ രാഷ്ട്രീയത്തെ കുറിച്ചും കൂടി പറയാൻ ആഗ്രഹമുണ്ട്. ഐ എം നൌ ഓൾസോ എ മെമ്പർ ഓഫ് പാർലമെന്റ് ഓഫ് കേരള. So it is partially my responsibility to raise issues of Kerala in the Lok Sabha as well, which I will do. എന്നെ സംബന്ധിച്ചിടത്തോളം വയനാടിന്റെ പ്രശ്നങ്ങളോടൊപ്പം തന്നെ ഞാൻ കേരളത്തിലെ ഒരു പാർലമെന്റ് എന്ന നിലയിൽ കേരള സംസ്ഥാനം നേരിടുന്ന ബഹുമുഖമായ പ്രശ്നങ്ങളും പാർലമെന്റിൽ ഉന്നയിക്കുക എന്നുള്ളത് എന്റെ കർത്തവ്യമാണ് ഞാൻ മനസ്സിലാക്കുന്നു. അതിനുവേണ്ടി ഞാൻ പരിശ്രമിക്കുമെന്ന കാര്യം അറിയിക്കുകയാണ്. At the national level we are fighting the poison being spread by Mr. Narendra Modi, the hatred, the anger and the poison. I'm using a strong word, but there is no other word that I can use. നമ്മുടെ ദേശീയ തലത്തിൽ നരേന്ദ്ര മോദി ഉയർത്തിയ വിദ്വേഷത്തിന്റെയും പകയുടെയും ഇന്ത്യയിലെ ജനങ്ങൾ വിചാരിക്കുന്നത് ഇത്തരം വിഭജനങ്ങൾ ചിലപ്പോൾ അവരെ സഹായിച്ചേക്കും എന്നുള്ളതാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയട്ടെ, ഇത്തരം വിഭജനങ്ങൾ ഇന്ത്യയിലെ ജനങ്ങളെ ഒരു കാരണവശാലും സഹായിക്കാൻ പോകുന്നതല്ല, അത് വിനാശകരമായിരിക്കും എന്നുള്ള കാര്യം സംശയമില്ലാത്തതാണ്. And India is going to pay the price of Mr. Narendra Modi's politics. നരേന്ദ്രമോദിയുടെ ഈ രാഷ്ട്രീയത്തിന് ഇന്ത്യ വലിയ വില കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. And that is why the Congress party is here, to ensure that Mr. Narendra Modi's politics of division do not succeed, that Mr. Narendra Modi does not make Indians hate each other. Our job is to unite people, our job is to spread love among our own people,
our job is to bring India together, and that is what we will do. അതുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇവിടെ നിൽക്കുന്നത് പറയുന്നത് ഈ വിഭജന രാഷ്ട്രീയത്തെ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല പരസ്പരം മനുഷ്യനെ വെറുക്കുന്ന ഈ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല സ്നേഹം കൊണ്ടും അതുപോലെ വാത്സല്യം കൊണ്ടും ഇത്തരം വെറുപ്പിന്റെ രാഷ്ട്രീയത്തെ നേരിടാൻ കോൺഗ്രസ് പാർട്ടി പ്രതിജ്ഞാബദ്ധമായിട്ട് ഈ രാജ്യത്തുണ്ടാകും എന്നുള്ള കാര്യം അതുകൊണ്ടാണ് ഉറപ്പിച്ചു പറയുന്നത് Once again, I would like to thank all of you for coming here today, for supporting me during the election, and I look forward to working with all of you to build a better Wayanad. Orikkal koodi ningal ivide vannu chernadhinum kadinja parliament nadappil athyapoorvamayittulla vijayam nalgiyadhinum ningal ororuthirodumulla ente adheyamaya nanni reegapaduthukayanu indiyile janangal vicharikkunnathu ittaram vibhajanangal chilappol avare sahayichekkum ennalladanu പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയട്ടെ ഇത്തരം വിഭജനങ്ങൾ ഇന്ത്യയിലെ ജനങ്ങളെ ഒരു കാരണവശാലും സഹായിക്കാൻ പോകുന്നതല്ല അത് വിനാശകരമായിരിക്കും എന്നുള്ള കാര്യം സംശയമില്ലാത്തതാണ് And India is going to pay the price of Mr. Narendra Modi's politics. നരേന്ദ്രമോദിയുടെ ഈ രാഷ്ട്രീയത്തിന് ഇന്ത്യ വലിയ വില കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യം ഉറപ്പാണ് And that is why the Congress party is here to ensure that Mr. Narendra Modi's politics of division do not succeed that Mr. Narendra Modi does not make Indians hate each other our job is to unite people our job is to spread love among our own people our job is to bring India together and that is what we will do adukondana Indian National Congress ibda nilkunnathu parayunnathu ee vibhajana rashtriyathe oru karanavashalum prosahippikan kadiyilla parasparam manushine verukkunna ee rashtriyathe prosahippikan kadiyilla sneham kondum അതുപോലെ വാത്സല്യം കൊണ്ടും ഇത്തരം വെറുപ്പിന്റെ രാഷ്ട്രീയത്തെ നേരിടാൻ കോൺഗ്രസ് പാർട്ടി പ്രതിജ്ഞാബദ്ധമായിട്ട് ഈ രാജ്യത്തുണ്ടാകും എന്നുള്ള കാര്യം അതുകൊണ്ടാണ് ഉറപ്പിച്ചു പറയുന്നത് വൺസ് അഗൈൻ ഐ വുഡ് ലൈക് ടു താങ്ക് ഓൾ ഓഫ് യു ഫോർ കമ്മിങ് ഹിയർ ടുഡേ ഫോർ സപ്പോർട്ടിംഗ് മീ ഡ്യൂറിംഗ് ദ ഇലക്ഷൻ ആൻഡ് ഐ ലുക്ക് ഫോർവേഡ് ടു വർക്കിംഗ് വിത്ത് ഓൾ ഓഫ് യു ടു ബിൽഡ് എ ബെറ്റർ വയനാട് ഒരിക്കൽ കൂടി നിങ്ങൾ ഇവിടെ വന്നു ചേർന്നതിനും കഴിഞ്ഞ പാർലമെന്റ് നടപ്പിൽ അത്യപൂർവമായിട്ടുള്ള വിജയം നൽകിയതിനും നിങ്ങൾ ഓരോരുത്തരോടുമുള്ള എന്റെ അതീവമായ നന്ദി രേഖപ്പെടുത്തുകയാണ് ഒരു